അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്റ്റീൽ പൈപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡൊന്നുമല്ല, കെമിക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വൃത്തിയാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ, പൈപ്പിൻ്റെ ഒരു കോലം കണ്ടില്ല? അപ്പോൾ കുറേ ദിവസമായി ഇത് വൃത്തിയാക്കിയിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരുപാട് വൈറ്റ് ഡോട്ട്സ് ഒക്കെ മുകളിൽ. സാധാരണയായിട്ട് സ്റ്റീൽ പൈപ്പ് ഇങ്ങനെയാണ് വൃത്തികെടാറുള്ളത്, ഇങ്ങനെ ഒരുപാട് വൈറ്റ് ഡോട്ട്സ് പോലെ കാണപ്പെടാറുണ്ട് എല്ലാവരുടെയും പൈപ്പിൽ. അപ്പോൾ ഇത് ഒത്തിരി ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ. സാധാരണയായിട്ട് ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മോഡിക്കാറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. സ്പിക്സ് ആൻഡ് സ്പാൻ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. എല്ലാ മോഡിക്കാർ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ സാധാരണയായിട്ട് പൈപ്പ് ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് റഫായിട്ട് തുടക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ട്. ഗ്ലൗസ് യൂസ് ചെയ്തില്ലെങ്കിൽ ആസിഡ് പോലൊരു സംഭവമാണ്, കൈയൊക്കെ പൊള്ളിപ്പോകുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് കുറച്ച് അല്പം പ്രൊഡക്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പൈപ്പിൻ്റെ മുകളിലൊന്ന് തുടച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പതിയെ തുടച്ചു കൊടുക്കുക. ഒരു തുണി വെച്ചിട്ടാണ് ഞാനിപ്പോൾ തുടച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എന്താ ടിഷ്യൂ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഒരല്പം തുള്ളി ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്തിട്ട് പൈപ്പിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിനൊരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, നല്ലൊരു ഒരു വൈറ്റ് ഡോട്ട്സ് ഒക്കെ പോയിട്ട് ക്ലീൻ ആയിട്ട് വരുന്ന കണ്ടില്ലേ. ജസ്റ്റ് ആ ഒരു പ്രൊഡക്റ്റും ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. കണ്ടോ, ഫുള്ളായിട്ട് ഞാനിപ്പോൾ തുടച്ചു കൊടുത്തു. കണ്ടോ, നല്ലൊരു തിളക്കമൊക്കെ വന്നില്ലേ. ഇപ്പോൾ ഒരു ബൾബിൻ്റെ തിളക്കം വരെ ആ പൈപ്പിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പൈപ്പ് കഴുകാറുള്ളത്. അപ്പോൾ നല്ല ഒരു ക്ലീൻ പുതിയ പൈപ്പ് വെച്ച പോലെ ഒരു ഫീൽ വരാറുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇനി നമുക്ക് ബ്രഷ് വെച്ച് തുടച്ചു കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ തന്നെ ഇപ്പോൾ അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്. എന്നാൽ പോലും ഞാനൊരു ബ്രഷ് വെച്ചിട്ട് ഇപ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതുപോലെ പ്രൊഡക്റ്റ് ഇതിൻ്റെ മുകളിൽ ഒന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല ക്ലീൻ ആയിട്ട് വരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഗ്ലൗസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, ടിഷ്യൂ വെച്ചിട്ട് വേണം തുടച്ചു കൊടുക്കാൻ, കൈ യൂസ് ചെയ്തുകൂടാ. അപ്പോൾ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ടും തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ക്ലീനായി കിട്ടും. താങ്ക് യു.